मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सकृचादं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं वर्जनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्तुते कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरभगं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामकृतं देवं भवदूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यनाम्ने हरिषे नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनि नामिनि नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय कृष्णाय कृष्णभक्ताय तद्भक्ताय प्रभुपाद की जय गुरु महाराज की जय गुरु प्रमाण हरे कृष्ण। हरे कृष्ण। प्रथमस्कन्धम् अध्यायम् 5 श्लोकम् 13। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। अधो महाभागा भवान् अमोघदृक् शुचिस्रवा सत्विरतो धृतव्रतः उरुक्रमस्याखिलबन्धमुक्तये समाधिनानुस्मरतत्विचेष्टितम्। अधो महाभाग भवान् अमोघदृक् शुचिस्रवा सत्विरतो धृतव्रतः उरुक्रमस्याखिलबन्धमुक्तये समाधिनानुस्मरतत्विचेष्टितम्। अधो महाभाग भवान् अमोघदृक् शुचिस्रवा सत्विरतो धृतव्रतः उरुक्रमस्याखिलबन्धमुक्तये समाधिनानुस्मरतत्विचेष्टितम्। हरे कृष्ण. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം ശ്ലോകം. ഇതിനകത്ത് അതോ മഹാഭാഗ ഭവാൻ അമോഘ എന്നാണ് ഇവിടെ ഉച്ചരിക്കുന്നത്. മോഘ എന്നുണ്ടാവുക, അമോഘ എന്നാണ് ഉള്ളത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാൻ അമോഘദൃക് ശുചിസ്രവാ സത്യർഥോ ധൃതവ്രതാ ഉരുക്രമസ്യാഖിലബന്ധമുക്തയേ സമാധിനാനുസ്മരതത്വിചേഷ്ടിതम्. अधो महाभाग भवान् जिस्रवा सत्यरतो धृतव्रता उरुक्रमस्याखिलबन्धमुक्तये समाधिनानुस्मरतत्विचेष्टितम्.
Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. ചൊല്ലിക്കോളൂ. മല്ലിക മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാൻ മോഹദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രത കുരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുവർണ പ്രഭു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥോ മഹാഭാഗ ഭവാന മോഹദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രതഃ ഗുരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. അനിത ഉണ്ണികൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാനമോഘദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രതഃ ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി ബാലകൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാൻ മോഹദൃക് ശുചിശ്രവാഃ സത്യരഥോ ധൃതവ്രത ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാൻ അമോദകൃത് ശുചിശ്രവാഃ സത്യരഥോ ധൃതവ്രതഃ ഗുരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മരതോതിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാൻ മോഹദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രതാഃ ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധീന അനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ വിജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാൻ മോഹദൃക് ശുചിശ്രവാഃ സത്യരഥോ ധൃതവ്രതഃ ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാൻ മോഹദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രതാഃ ഗുരുക്രമാസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാൻ മോഹദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രതഃ ഗുരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത കുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാൻ മോഹദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രതഃ ഉരുക്രമാസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ മഹാഭാഗ ഭവാൻ മോഹദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രതഃ ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
Valsala Mataji, Hare Krishna. Hare Krishna. Chollikolu. Om Namo Bhagavate Vasudevaya. Adho Mahabhaga Bhavana Mokhadrik Sujisrava Satyarado Tridavradam Urukramasya Akhila Bandham Muktaye Samadhinanu Smarata Dvicheshthidam. Hare Krishna Prabhuji. Hare Krishna. Ramachandra Prabhu, Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Adho Mahabhaga Bhavana Mokhadrik Sujisravat Satyaredho Dridavadaha Urukramasya Akhila Bandham Muktaye Samadhinanu Smarata Dvicheshthidam. Hare Krishna. Hare Krishna. Malati Mataji, Hare Krishna. Unmute it, Malati Mataji, Hare Krishna. Okay, network question. Chollikolu Mataji. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Adho Mahabhaga Bhavana Mokhadrik Sujisrava Satyarado Dridavada Urukramasya Akhila Bandha Muktaye Samadhinanu Smarata Dvicheshthidam. Hare Krishna Prabhuji. Hare Krishna. Sindhu Mataji, Hare Krishna. Hare Krishna Prabhuji. Chollikolu. Hare Krishna. Chollikolu. Om Namo Bhagavate Vasudevaya. Adho Mahabhagavan Amogadteredo Dridavadaha Urukramasya Akhila Bandha Muktaye Samadhinanu Smarata Dvicheshthidam. Hare Krishna. Hare Krishna. Shardaji Nambudiri Mataji, Hare Krishna. Hare Krishna Prabhuji. Chollikolu Mataji, Hare Krishna. Om Namo Bhagavate Vasudevaya. Adho Mahabhaga. Sorry. Hare Krishna Mataji, Chollikolu. Sorry, that unmute type. Mute type. Sorry. Chollikolu Mataji. Hare Om Krishna. Namo Bhagavate Vasudevaya. Adho Mahabhaga Bhavana Mokhadrik Sujisrava Satyarado Dridavadaha Urukramasya Akhila Bandha Muktaye Samadhinanu Smarata Dvicheshthidam. Hare Krishna. Hare Krishna Mataji. Valsala Gopal Mataji, Hare Krishna. Hare Krishna Prabhuji. Chollikolu. Om Namo Bhagavate Vasudevaya. Adho Mahabhaga Bhavana Mokhadrik Sujisrava Satyarado Dridavada Urukramasya Akhila Bandha Muktaye Samadhinanu Smarata Dvicheshthidam. Hare Krishna. Hare Krishna. Sadidevi Mataji, Hare Krishna. Chollikolu. Hare Krishna Prabhuji. Chollikolu. Om Namo Bhagavate Vasudevaya. Adho Mahabhaga Bhavana Mokhadrik Sujisrava Satyarado Dridavadaha Urukramasya Akhila Bandha Muktaye Samadhinanu Smarata Dvicheshthidam. Hare Krishna Prabhuji. Hare Krishna. Bindu Bhavani Mataji, Hare Krishna. Hare Krishna Prabhuji. Chollikolu. Hare Om Namo Bhagavate Vasudevaya. Adho Mahabhaga Bhavana Mokhadrik Sujisrava Satyarade Dridavadaha Urukramasya Akhila Bandha Muktaye Samadhinanu Smarata Dvicheshthidam. Hare Krishna Prabhuji. Hare Krishna. Ramabai Mataji, Hare Krishna. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Adho Mahabhaga Bhavan Mokhadrik Sujisrava Satyarado Dridavadaha Urukramasya Akhila Bandha Muktaye Samadhinanu Smarata Dvicheshthidam. Hare Krishna Prabhuji. Hare Krishna.
ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഗുരുജി. ചൊല്ലിക്കോളൂ. മഹാഭാഗഭവാൻ മോഹദൃക് ശോചിശ്രവാ സത്യദ്രതോ ധൃതവ്രത ഉരുക്രമാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മരതദ്വേഷിതം. ഹരേ കൃഷ്ണ ഗുരുജി. ഹരേ കൃഷ്ണ. നമുക്കതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. അതോ ആകിയാൽ മഹാഭാഗ മഹാഭാഗ്യവാനായ ഭവാൻ അങ്ങ് സ്വയം അമോഘദൃക് ശ്രേഷ്ഠ ദാർശനികൻ ശുചി കുറ്റമറ്റ സ്രവഹ വിഖ്യാതമായ സത്യരഥ സത്യസന്ധതയുടെ ശബ്ദമെടുക്കിയാൽ ധൃതവ്രത ആത്മീയ ഗുണങ്ങളിൽ ദൃഢമായ ഒരു ക്രമസ്യ അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിക്കുന്ന ഒരുവൻ ഭഗവാൻ അഖില സർവലൗകികമായ ബന്ധനം മുക്തയെ നിന്നുള്ള മോചനത്തിനായി സമാധിയാൽ അനുസ്മര ആവർത്തിച്ച് സ്മരിച്ച ശേഷം അവയെ വിവരിക്കുക. തൽ വിചേഷ്ടിതം. ഭഗവാന്റെ നിരവധി ലീലകൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ വ്യാസദേവ, അങ്ങയുടെ വീക്ഷണം തികച്ചും ശരിയാണ്. അങ്ങയുടെ സൽകീർത്തി കളങ്കരഹിതവും പരിപൂർണവുമാണ്. അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനും സത്യസന്ധതയിൽ നിവിഷ്ടനുമാണ്. അനന്തരം അപ്രകാരം സർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി സമാധിയിലിരുന്ന് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭാവാർത്ഥം വായിച്ചോളൂ. സ്വർണ്ണ പ്രഭുമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. സാമാന്യ ജനങ്ങൾക്ക് സാഹിത്യത്തോടുള്ള അഭിരുചി നൈസർഗികമാണ്. പ്രാമാണികന്മാരിൽ നിന്നും അജ്ഞാതമായതിനെ കുറിച്ച് ചിലതൊക്കെ ശ്രവിക്കാനും പഠിക്കാനും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഭൗതിക ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളാൽ സമ്പൂർണമായ നിർഭാഗ്യകരമായ സാഹിത്യങ്ങളാൽ അവരുടെ അഭിരുചികൾ ചൂഷണം ചെയ്യപ്പെടണം. ഏറെക്കുറെ മായയുടെ സ്വാധീനത്തിലുള്ളതും ഇന്ദ്രിയ ഇച്ഛാനിവൃത്തിയിൽ അവസാനിക്കുന്നതുമായ അത്തരം സാഹിത്യങ്ങളിൽ പലവിധങ്ങളായ സാംസാരിക കവിതകളും ദാർശനിക വീക്ഷണങ്ങളും ഉൾപ്പെടുന്നു. ഇത്തരം സാഹിത്യങ്ങൾ ഈ കാലഘട്ടത്തിൽ യുക്തിയുക്തമായി നിരർത്ഥകമെങ്കിലും അല്പജ്ഞാനികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വൈവിധ്യമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്രകാരം ആകർഷിതരാകുന്ന ജീവാത്മാക്കൾ കോടിക്കണക്കിന് പുരുഷാന്തരങ്ങൾ യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ ആധിക്യമായി ഭൗതിക ബന്ധനങ്ങളിൽ അകപ്പെടുന്നു. ശ്രീ നാരദ മഹർഷി വൈഷ്ണവരിൽ അതിശ്രേഷ്ഠനാകയാൽ നിരർത്ഥക സാഹിത്യത്തിന്റെ ഇരകളായ അത്തരം നിർഭാഗ്യവാന്മാരോട് അനുകമ്പയുള്ളവനാകുന്നു. ആകയാൽ അദ്ദേഹം ശ്രീ വ്യാസദേവനെ അതീന്ദ്രിയ സാഹിത്യം രചിക്കുവാൻ നിർദ്ദേശിച്ചു. അത് മനോജ്ഞ ഗംഭീരവും ആകർഷവും മാത്രമല്ല, സർവ്വവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും ജീവാത്മാക്കൾക്ക് മോചനം യഥാർത്ഥമായും പ്രാപ്തമാക്കുന്നു. വസ്തുതകളെ വാസ്തവിക പരിപ്രേക്ഷ്യത്തിൽ ദർശിക്കാൻ അവർ യഥാർത്ഥമായി പരിശീലിച്ചവരാകയാൽ ശ്രീ വ്യാസദേവൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ അധികാരം നൽകപ്പെട്ടവരാണ്. ശ്രീ വ്യാസദേവനും അദ്ദേഹത്തിന്റെ പ്രതിനിധികളും ആത്മീയ പ്രബുദ്ധതയുള്ളവരാകയാൽ മനഃശുദ്ധിയുള്ളവരും ഭക്തിയുത സേവന നിരതരാകയാൽ പ്രതിജ്ഞയിൽ നിശ്ചയദാർഢ്യമുള്ളവരും ആകുന്നു. മാത്രവുമല്ല, ഭൗതിക പ്രവർത്തനങ്ങളിൽ അടിയുറച്ച പതിതാത്മാക്കളെ പരിത്രാണനം ചെയ്യാൻ തീരുമാനിച്ചുറച്ചവരാണ് അവർ. അനുദിനം പുതിയ വാർത്തകളെ സ്വീകരിക്കാൻ പതിതാത്മാക്കൾ അത്യന്തം ഉത്സുകരാണ്. അത്തരം ഉത്സുകരായ സാമാന്യ ജനങ്ങൾക്ക് വ്യാസദേവനെ അഥവാ നാരദനെ പോലുള്ള അതീന്ദ്രിയവാദികൾ ആത്മീയ ലോകത്തിലെ വിചിത്രവും അപൂർവവുമായ വാർത്തകൾ വിതരണം ചെയ്യുന്നു. സമസ്ത സൃഷ്ടിയുടെയും ഒരേ ഒരു ഭാഗം മാത്രമാണ് ഭൗതിക ലോകമെന്നും ഈ ഭൂഗോളം സമഗ്ര ഭൗതിക ലോകത്തിന്റെയും ഒരേ ഒരു അംശം മാത്രമാണെന്നും ഭഗവത്ഗീതയിൽ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. വേറെ കൈ ഉയർത്തി കവറി വായിച്ചോട്ടെ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഒന്ന് ഉയർത്തണം പ്രഭുജി. ഓക്കെ ഒരു മിനിറ്റ്. ഓക്കെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സാഹിത്യപരമായ രചന നടത്തുന്ന ആയിരം വ്യക്തികൾ ലോകം മുഴുവനും ഉണ്ടെന്നു മാത്രമല്ല, അവർ അനേക സഹസ്രം സാഹിത്യ സംബന്ധ രചനകൾ സാമാന്യ ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനായി ആയിരം വർഷങ്ങളായി രചിക്കുന്നു. നിർഭാഗ്യവശാൽ അവയൊന്നും തന്നെ ഭൂമിയിൽ സമാധാനവും പ്രശാന്തതയും വരുത്തിയില്ല. ആത്മീയ ശൂന്യത ആ സാഹിത്യ രചനകളിലുള്ളതായിരുന്നു അതിന്റെ മുഖ്യ കാരണം. ആകയാൽ മാനവശക്തിയുടെ പ്രമുഖ ഭാഗത്തെയും നശിപ്പിക്കുന്ന ഭൗതിക സംസ്കാരത്തിന്റെ കഠാര വേദനയിൽ നിന്നും ക്ലേശിക്കുന്ന മാനവരാശിക്ക് മുക്തി എന്ന അഭികാമ്യ ഫലം പ്രാപ്തമാക്കാനായി വേദസാഹിത്യങ്ങളെ വിശേഷിച്ചും ഭഗവത്ഗീതയെയും ഭാഗവതത്തെയും സവിശേഷമായി ശുപാർശ ചെയ്യുന്നു. വ്യാസദേവനാൽ രേഖപ്പെടുത്തപ്പെട്ട, ഭഗവാനാൽ സ്വയം അരുളി ചെയ്യപ്പെട്ട സന്ദേശമാണ് ഭഗവത്ഗീത. അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കർമ്മങ്ങളുടെ അതീന്ദ്രിയ ആഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതത്തിന് മാത്രമേ ജീവാത്മാക്കളുടെ അതിയായ ആഗ്രഹങ്ങൾക്ക് സംതൃപ്തി വരുത്തി ക്ലേശങ്ങളിൽ നിന്ന് മുക്തിയും ശാശ്വത സമാധാനവും പ്രദാനം ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. ആകയാൽ സമ്പൂർണ്ണ ജഗത്തിലെയും സർവ്വ ജീവാത്മാക്കളുടെയും എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണ വിമോചനത്തെ ഉദ്ദേശിച്ചുള്ളതാണ് ശ്രീമദ് ഭാഗവതം. ഭഗവത് ലീലകളുടെ അത്തരം അതീന്ദ്രിയ ആഖ്യാനങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ പൂർണ്ണമായും ആമഗ്നരായ വ്യാസദേവ പ്രതിനിധികൾക്കും വ്യാസദേവനെ പോലുള്ള മുക്താത്മാക്കൾക്കും മാത്രമേ വിശദമായി വർണ്ണിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അത്തരം ഭക്തർക്കു മാത്രമേ ഭഗവത് ലീലകളും അവയുടെ അതീന്ദ്രിയ സ്വഭാവവും ഭക്തിയുത സേവന മാർഗത്തിലൂടെ താനെ സ്പഷ്ടമാകുകയുള്ളൂ. അനേകം വർഷം ആ ശ്രദ്ധാവിഷയത്തെ മനസ്സിലാക്കാനോ വിവരിക്കാനോ കഴിയുകയില്ല. ഏകദേശം 5000 വർഷം. ഒരു വരി വിട്ടുപോയി, സ്പഷ്ടമാകും. അനേക വർഷം ശ്രദ്ധാവിഷയത്തെ നിരീക്ഷിച്ചാലും ഭക്തർക്കല്ലാതെ മാർഗത്തിലൂടെ താനെ സ്പഷ്ടമാകുകയുള്ളൂ. അനേകം വർഷം ആ ശ്രദ്ധാ വിഷയത്തെ നിരീക്ഷിച്ചാലും ഭക്തർക്കല്ലാതെ മറ്റാർക്കും ഭഗവത് കർമ്മങ്ങൾ മനസ്സിലാക്കാനോ വിവരിക്കുവാനോ കഴിയുകയില്ല. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് ആ മഹത് ഗ്രന്ഥത്തിൽ പ്രവചിച്ചതൊക്കെയും ഇപ്പോൾ അതേപോലെ സംഭവിക്കുന്നു. അത്രത്തോളം കൃത്യവും യഥാർത്ഥവുമാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ രചയിതാവിന്റെ ദൃഷ്ടി സമ്പൂർണമായി ഗ്രഹിക്കുന്നു. അത്തരം മുക്താത്മാക്കൾ വീക്ഷണം, വിവേകം എന്നിവയുടെ ശക്തിയിൽ മാത്രമല്ല, ശ്രവണ, സ്വീകരണം, ചിന്താ, വികാരം തുടങ്ങി മറ്റെല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും പ്രവീണരാണ്. ഒരു മുക്താത്മാവ് പരിപൂർണമായ ഇന്ദ്രിയങ്ങൾ വശത്താക്കിയവനാണ്. മാത്രവുമല്ല, പരിപൂർണമായ ഇന്ദ്രിയങ്ങളാൽ മാത്രമേ ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനായ പരമ ശിവോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ, ഋഷികേശനെ സേവിക്കാനാവൂ. ആകയാൽ ശ്രീമദ് ഭാഗവതം വേദരചയിതാവായ പരിപൂർണ വ്യക്തിത്വ വിശേഷമായ ശ്രീല വ്യാസദേവൻ രചിച്ച സർവസമ്പൂർണമനായ സർവശ്രേഷ്ഠനായ പരിപൂർണാഭിജ്ഞനായ പരമ ദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണ വർണ്ണനയാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചെറിയ അക്ഷര തെറ്റ് ഒരു സ്ഥലത്തുണ്ട്. പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ എന്നാണ് ഇവിടെ അവിടെ ശാന്നായി പോയിനത്. ഹരേ കൃഷ്ണ. ചെറിയ പ്രിന്റിങ്ങിൽ വന്ന എന്താ മിസ്റ്റേക്ക്. ഹരേ കൃഷ്ണ. ചില പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. So Prabhupada ki jai, Guru Maharaj ki jai, entire Guru Premanandi Hare Riva. ഇവിടെ നാരദമുനി വ്യാസദേവനോട് പറയുന്നല്ലേ, വാസുദേവനോടൊപ്പം നല്ല വ്യാസദേവ, അങ്ങയുടെ വീക്ഷണം തികച്ചും ശരിയാണ്. അങ്ങയുടെ സൽകീർത്തി കളങ്കരഹിതവും പരിപൂർണവുമാണ്. അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനും സത്യനിന്ദയിൽ നിവിഷ്ടനുമാണ്. അനന്തരം അപ്രകാരം ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി സമാധിയിലിരുന്ന് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. അപ്പോ ഭഗവാന്റെ എല്ലാ ലീലകളെ കുറിച്ചൊക്കെ ധ്യാനിക്കാനായിട്ട് വ്യാസദേവന് സാധിക്കുമെന്ന് പറയുന്നത്. വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്, ഭഗവാന്റെ തന്നെ അവതാരമാണ് കൃഷ്ണദ്വൈപായന വ്യാസൻ അല്ലെ. അപ്പോ ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള വ്യാസദേവനെ പൂർണ്ണമായിട്ടും ധ്യാനിക്കാനായിട്ട് സാധിക്കും അല്ലെ. അങ്ങനെയാണ് ആ ഉത്തമ ഭക്തന്മാരൊക്കെ, അവരൊക്കെ ഭഗവാനെ എപ്പോഴും ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ കാണുകയും അതിൽ മുഴുകിയിരിക്കുകയൊക്കെ ചെയ്യുന്നു. നമ്മൾ ഒരിക്കല് രൂപഗോസ്വാമിയുടെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. രൂപഗോസ്വാമി ഒരിക്കലും ഭഗവാന്റെ ലീലകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ലീലകളിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചിരിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഒരു മുടന്തനായിട്ടുള്ള ആള് പോകുമ്പോൾ അയാൾ വിചാരിച്ചു അയാളെയാണ് പരിഹസിച്ച് ചിരിച്ചിരുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ഉത്തമമായിട്ടുള്ള ഭഗവാന്റെ പ്രിയ ഭക്തന്മാർ അവരെപ്പോഴും ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ അവർക്ക് ഓർക്കാനൊക്കെ സാധിക്കും അല്ലെ. ശരിക്കും നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ നമുക്ക് ഓർക്കാൻ കഴിയണമെന്നാ പറയാ. അതൊക്കെ ഉയർന്ന സ്റ്റേജിലാണ്. ഞാനൊക്കെ ഇത് ജപിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോ ജപിക്കുമ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും അല്ലാതെ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ നമുക്ക് ഓർക്കാൻ സാധിക്കണം. അതാണ് ഒരു ഉയർന്ന തലത്തിലുള്ള ജപം എന്നൊക്കെ പറയും. അപ്പൊ എല്ലാം നമ്മൾ എന്താണ് ടെലിവിഷനിലൊക്കെ നമ്മളിങ്ങനെ കാണുന്ന പോലെ നമുക്ക് ഹൃദയത്തിലെല്ലാം ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചൊക്കെ നമുക്ക് കാണാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നു. നമ്മൾ ഭക്തി സേവനത്തില് ശ്രവണം, കീർത്തനം, സ്മരണം അല്ലെ, ഭഗവാനെ കുറിച്ച് ഓർക്കാൻ കഴിയുന്നു, ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ. ഇപ്പൊ വ്യാസദേവനെ അത് സാധിക്കും. എന്താണ്? വ്യാസദേവൻ ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള അവതാരമാണ്. അപ്പൊ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പറയുന്നത്? അങ്ങനെ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ ധ്യാനിച്ചിട്ട് അതൊക്കെ സാമാന്യ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരൊക്കെ ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചിപ്പിക്കാനായിട്ട് അല്ലെ, ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തരാക്കാനായിട്ട് ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ ഓർത്തിട്ട് അതൊക്കെ വിവരിക്കാനായിട്ട് പറയുന്നു വ്യാസദേവനോട്. അറിയാം, അനേകം എന്താണ് സാഹിത്യങ്ങളും പല ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അവയൊക്കെ എന്നാലും അത് കുറച്ചു കാലത്തേക്ക് ആൾക്കാരൊക്കെ സ്വീകരിക്കും. എന്താണ്? അതിലൊന്നും ഭഗവാനെ കൊണ്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു അച്യുതഭാവ വർജിതം അല്ലെ. അച്യുതനെ കുറിച്ച്, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല അല്ലെ. ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങളൊന്നും അതിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ കുറച്ചു കാലം ആൾക്കാരൊക്കെ സ്വീകരിക്കും അല്ലെ. പിന്നീട് അതെല്ലാം നഷ്ടപ്പെടും അല്ലെ. പിന്നെ പുതിയത് വരുന്നതിനെ അത് സ്വീകരിക്കും അല്ലെ. പിന്നെ പഴയതൊക്കെ എന്താണ്, അതൊക്കെ മാറ്റി നിർത്തപ്പെടും അല്ലെ. അങ്ങനെ ഓരോരോ കാലഘട്ടത്തില് കുറച്ച് കാര്യങ്ങളൊക്കെ ജനങ്ങളെ സ്വീകരിക്കും, പിന്നീട് അതൊക്കെ അവര് അതൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്യും അല്ലെ. എന്നാൽ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അല്ലെ, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് എല്ലാ കാലത്തിലും നിലനിൽക്കുന്നു അല്ലെ. ഇത് പുരാണമാണ് അല്ലെ. ശ്രീമദ് ഭാഗവതം അമലം പുരാണം. അനേക വർഷങ്ങൾക്ക് മുന്നേ തന്നെ ആ ബ്രഹ്മദേവന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ചതുർശ്ലോകി ഭാഗവതമായിട്ട് അല്ലെ. അതാണ് പിന്നീട് വിവരിച്ചിട്ട് ഇവിടെ വ്യാസദേവൻ 18,000 ശ്ലോകങ്ങളൊക്കെ ആക്കിയിട്ട് മാറ്റിയിട്ടിരിക്കുന്നത് അല്ലെ. അത് വിശദമാക്കിയിട്ട് നമുക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ വിശദമായിട്ട് വർണ്ണിച്ചിരിക്കുന്നു അല്ലെ. അപ്പൊ അത് അത്രയും വർഷങ്ങൾ ഉണ്ട്. എന്നാല് ഇപ്പോഴും അത് നവയൗവനമാണ് അല്ലെ. ഇപ്പോഴും അത് പുതുമയുള്ളതാണ്. ഭഗവാനെ കുറിച്ചും അങ്ങനെ തന്നെ പറയാം അല്ലെ. ഭഗവാൻ ആദി പുരുഷനാണ്. അതിപ്പം അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം. ഭഗവാൻ ആദിപുരുഷനാണ്, ഇപ്പോഴും നവയൗവനാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ വിവസ്വാൻ എന്ന സൂര്യദേവന് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തു അല്ലെ. ഭഗവാന് എന്നിട്ടോ ഇപ്പോഴും അവിടെ വൃന്ദാവനത്തില് നവയൗവനമായിട്ട് ഭഗവാൻ അതേ രൂപത്തിൽ തന്നെ ഇപ്പോഴും ഉണ്ടല്ലേ.
നമുക്ക് കാണാൻ സാധിക്കില്ല. എന്താണ് പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനം, നമ്മുടെ ആ പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കും. അപ്പൊ നമുക്കൊക്കെ എന്താണ് കാണാൻ സാധിക്കില്ല. എന്താണ് നമ്മുടെ കൂടുതൽ ഭഗവാനുമായിട്ട് അടുക്കുമ്പോഴല്ലേ നേരത്തെ പറഞ്ഞ പോലെ വ്യാസദേവനെല്ലാം ധ്യാനത്തില് എല്ലാ ലീലകളും കാണാം. അതുപോലെ തന്നെ ഭഗവാന് ഇപ്പോഴും ഉണ്ട്. വൃന്ദാവനം പരിത്യജ പദം ഏകന്ന ഗച്ഛതി എന്ന്, വൃന്ദാവനം വിട്ടിട്ട് ഭഗവാൻ ഒരടി പോലും പുറത്തേക്ക് പോവില്ല എന്ന് പറഞ്ഞു. അപ്പൊ വൃന്ദാവനത്തില് ഇപ്പോഴും ഭഗവാനുണ്ട് അല്ലെ, അതേ രൂപത്തിൽ തന്നെ. എന്നാൽ ഇന്ന് നമുക്കറിയാം ധാരാളം ആൾക്കാർ ദൈവമാണ്, ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കുന്നവരൊക്കെ അല്ലെ. അവർക്ക് എന്താണ്, അവർക്ക് പ്രായമാവും അല്ലെ, മുടിയൊക്കെ നരക്കും, രോഗങ്ങൾ വരും, ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആവും അല്ലെ. എന്നാല് ആ ഭഗവാനാണെങ്കിൽ അങ്ങനെയൊക്കെ ആവും ഇല്ല അല്ലെ. ഭഗവാൻ പ്രായമായിട്ടില്ല. ഭഗവാൻ എവിടെയും കണ്ടിട്ടുണ്ടോ താടിയും മുടിയൊക്കെ നരച്ചിട്ട് ഒരു പ്രായമായിട്ട് വടിയൊക്കെ കുത്തിയിട്ടില്ല അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ ശരീരമാണ് അല്ലെ, സച്ചിദാനന്ദ വിഗ്രഹ, സച്ചിദാനന്ദമയമാണ്. അപ്പൊ ഭഗവാന് അതുപോലെ തന്നെയാണ് ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രങ്ങൾ അല്ലെ. ശ്രീമദ് ഭാഗവതം, ശ്രീമദ് ഭഗവത്ഗീത അല്ലെ, ഭഗവത്ഗീതയുടെ ഉത്ഭവം 5000 വർഷങ്ങൾക്ക് മുന്നേ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതിന് മുന്നേ വിവസ്വാനെന്ന സൂര്യദേവന് ഇത് മുന്നേ പറഞ്ഞു കൊടുത്തതായിട്ട് പറയുന്നത് അല്ലെ. 12,04,00,000 വർഷങ്ങൾക്ക് മുന്നേ വിവസ്വാനെന്ന സൂര്യദേവനെ പറഞ്ഞു കൊടുത്തിരുന്ന ആ രാജ ഋഷി പരമ്പരയിൽ കൂടി പിന്നീട് അത് കുറച്ചു കാലം നിൽക്കും, പിന്നീട് അത് കണ്ണി അറ്റുപോയി അല്ലെ. അതുകൊണ്ടാണ് വീണ്ടും ഭഗവത്ഗീത അർജുനായിട്ട് പറഞ്ഞു കൊടുത്തത്. അപ്പൊ അതൊക്കെ കോടിക്കണക്കിന് വർഷങ്ങളായി ഇത് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം അല്ലെ. ഇപ്പോഴും അത് നമ്മൾ പഠിക്കുന്നു. ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ ഉണ്ടോ ഇങ്ങനെ നമുക്ക് കാണിച്ചു തരാനായിട്ട്? ഇല്ല. എത്രയോ കോടി വർഷങ്ങൾക്ക് മുന്നേ ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള അതേ അതീന്ദ്രിയ ജ്ഞാനം ഇന്നും നമ്മൾ പഠിക്കുന്നു, ചർച്ച ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതം, ആ ബ്രഹ്മാവിന് ചതുർശ്ലോകി ഭാഗവതമായി പറഞ്ഞു കൊടുത്തിട്ടുള്ള ആ ഭാഗവതം പിന്നീട് വിശദീകരിച്ച് എഴുതിയ വ്യാസദേവൻ എഴുതിയിട്ടില്ല അതേ ഭാഗവതം നമ്മൾ ഇപ്പോഴും പഠിക്കുന്ന അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ ഗ്രന്ഥങ്ങൾ, ഭഗവാനെ സംബന്ധിക്കുന്ന ഗ്രന്ഥങ്ങൾ, അത് എല്ലാ കാലത്തിലും നിലനിൽക്കും. പ്രഭുപാദർ പറയുന്നു, ഈ പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ ഈ 10,000 വർഷം, കലിയുഗത്തിലെ ഈ 10,000 വർഷം ഈ ഗ്രന്ഥങ്ങൾ മാത്രം മതി എല്ലാവർക്കും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് ഈ ഗ്രന്ഥങ്ങൾ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിപ്പോഴുള്ളത് കലിയുഗത്തിലെ സുവർണ കാലഘട്ടത്തിലാണ്. ഈ 10,000 വർഷം ചൈതന്യ മഹാപ്രഭു വന്നിട്ടുള്ള ഈ കലിയുഗത്തിലെ പ്രഥമ സന്ധ്യ, ഇത് വളരെ വിശേഷപ്പെട്ടതാണ്. ഈ 10,000 വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ കലിയുഗത്തിലെ എല്ലാ വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും കൂടുതൽ കരുത്താർജിച്ച് വരുന്നവർ ഇപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും. എന്താണ്, എല്ലായിടത്തും നെഗറ്റീവായിട്ടുള്ള ന്യൂസും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും മാത്രം നടക്കുന്നതല്ലേ. പലതരത്തിലുള്ള രോഗങ്ങളും മറ്റും പലതരത്തിലും ആൾക്കാരൊക്കെ വിഷമിക്കുന്നല്ലേ. കലിയുഗത്തിന്റെ വർഷങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുന്നതിനനുസരിച്ചിട്ട് കൂടുതൽ എന്താണ് കഷ്ടപ്പാടുകളും വേദനകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലായിടത്തും ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് എന്താണ്, നമ്മൾ ഇപ്പോഴുള്ളത് നല്ലൊരു കാലഘട്ടത്തിലാണ്. ചൈതന്യ മഹാപ്രഭു 534 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ വന്ന് എല്ലാവർക്കും കൃഷ്ണപ്രേമം, എല്ലാവർക്കും തിരുനാമം, ഭഗവാന്റെ തിരുനാമം ജപം വിതരണം ചെയ്തല്ല, എല്ലാവർക്കും ഹരിനാമ സങ്കീർത്തനത്തിലൂടെ എല്ലാവരെയും തിരുനാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. നമുക്ക് എളുപ്പമായിട്ടുള്ള വഴിയാണ് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് അല്ലെ. അപ്പോ ഈ ശാസ്ത്രങ്ങളൊക്കെ ഇന്നും അതേപോലെ നിലനിൽക്കുന്നു അല്ലെ. ഭാഗവതം, ഭഗവത്ഗീത അത്രയും പുരാണമായിട്ടുള്ളതാണ്, അത്രയും പഴയതാണ്, എന്നാൽ ഇന്നും അതേ പുതുമയോടെ നിലനിൽക്കുന്നത്. എന്നാൽ വേറെ യാതൊരു ഗ്രന്ഥങ്ങളും ഇതേപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. എല്ലാം കുറച്ചു കാലം ചർച്ച ചെയ്യപ്പെടും അല്ലെ, പിന്നീട് അവയൊന്നും ഇല്ലാതാവും. പറഞ്ഞു മറ്റുള്ള സാഹിത്യങ്ങളൊക്കെ ഭഗവാനെ സംബന്ധിക്കാത്ത അച്യുതഭാവ വിവർജിതമായിട്ടുള്ള ഭഗവാനിൽ നിന്നും വേർപെട്ടിട്ടുള്ള ആ സാഹിത്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നിരർത്ഥകമാണ്. അതെല്ലാം അല്പജ്ഞാനികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വൈവിധ്യമായി അലങ്കരിക്കപ്പെടുന്നു. അപ്രകാരം ആകർഷിത ജീവാത്മകൾ കോടിക്കണക്കിന് പുരുഷാന്തരങ്ങൾ യാതൊരു പ്രതീക്ഷക്കും വകയില്ലാത്ത ആധിക്യമായി ഭൗതിക ബന്ധനങ്ങളിൽ അകപ്പെടുന്നു. ശ്രീ നാരദ മഹർഷി വൈഷ്ണവരിൽ അതിശ്രേഷ്ഠനാകിയാൽ നിരർത്ഥക സാഹിത്യത്തിന്റെ ഇരകളായ അത്തരം നിർഭാഗ്യവാന്മാരോട്
അനുകമ്പയുള്ളവനാകുന്നു. ആകയാൽ അദ്ദേഹം ശ്രീ വ്യാസദേവനെ അതീന്ദ്രിയ സാഹിത്യം രചിക്കുവാൻ നിർദ്ദേശിച്ചു. ഇത് മനോജ്ഞ ഗംഭീരവും ആകർഷകവും മാത്രമല്ല, സർവവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും ജീവാത്മാക്കൾക്ക് മോചനം യഥാർത്ഥമായും പ്രാപ്തമാക്കുന്നു. വസ്തുതകളെ വാസ്തവിക പരിവേഷത്തിൽ ദർശിക്കാൻ അവർ യഥാർത്ഥമായി പരിശീലിച്ചവരാകിയാൽ ശ്രീ വ്യാസദേവൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ അധികാരം നൽകപ്പെട്ടവരാണ്. ശ്രീ വ്യാസദേവനും അദ്ദേഹത്തിന്റെ പ്രതിനിധികളും ആത്മീയ പ്രബുദ്ധതയുള്ളവരാകിയാൽ, മനഃശുദ്ധിയുള്ളവരും ഭക്തിത സേവന നിരതരാകിയാൽ പ്രതിജ്ഞയിൽ നിശ്ചയദാർഢ്യമുള്ളവരുമാകുന്നു. മാത്രമല്ല, ഭൗതിക പ്രവർത്തനങ്ങൾ അടിയുറച്ച് പതിതാത്മാക്കളെ പരിത്രാണനം ചെയ്യാൻ തീരുമാനിച്ചുറച്ചവരാണവർ. അപ്പോൾ വ്യാസദേവന്റെ പ്രതിനിധികളായിട്ട് അല്ലെ നമ്മള് ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെയുള്ള അവര് ക്ലാസ്സുകൾ എടുക്കുന്ന പീഠത്തെ വ്യാസപീഠം എന്താ പറയാ, വ്യാസദേവന്റെ പ്രതിനിധിയായിട്ട് അവരെ ആ വ്യാസാസനത്തിൽ ഇരിക്കുന്നതായിട്ട് നമ്മുടെ മഹാരാജാക്കന്മാരും മറ്റുള്ള പരിശുദ്ധ ഭക്തന്മാരൊക്കെ ഇവരൊക്കെ നമ്മുടെ ഇസ്കോൺ ടെമ്പിളിലൊക്കെ ക്ലാസ് എടുക്കും. അപ്പൊ അവരിയ്ക്കുന്ന ആ ആസനത്തിനെ വ്യാസാസനം എന്ന് പറയും, വ്യാസദേവന്റെ പ്രതിനിധിയായിട്ട്. അപ്പൊ ഇവിടെ പറയുന്നു ഈ ശ്രീമദ് ഭാഗവതം അല്ലെ എല്ലാവരെയും ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ആണ് ഇങ്ങനെയൊരു കാര്യം നാരദമുനി വ്യാസദേവനോട് രചിക്കാനായിട്ട് പറയുന്നത്. എല്ലാവരോടും നാരദമുനി എല്ലാവരോടും എന്താണ് നിർഭാഗ്യവാന്മാരായിട്ടുള്ള അവരോടൊക്കെ അനുകമ്പയുള്ളവരാണ് അല്ലെ. അവരൊക്കെ ഭൗതികമായിട്ടുള്ള ഇങ്ങനെയുള്ള സാഹിത്യങ്ങളും മറ്റുള്ളൊക്കെ നിരർത്ഥകമായിട്ടുള്ള സാഹിത്യങ്ങളൊക്കെ അതിന്റെ പിന്നാലെയൊക്കെ പോകുന്നവരാണ് അല്ലെ. അപ്പൊ അവർക്ക് ഒരിക്കലും കൂടുതലായിട്ട് അതിൽ നിന്നും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ഭക്തി സേവനത്തെ കുറിച്ച് ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവരോടൊക്കെ ആ കാരുണ്യം കാണിച്ചിട്ട് ഭഗവാനെ കുറിച്ച് അവർക്ക് മനസ്സിലാക്കാനും അല്ലെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാനും വേണ്ടിയിട്ടാണ് വളരെ വ്യക്തമായിട്ട് വിശദമായിട്ട് ഇങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതം രചിക്കാനായിട്ട് പറയുന്നത്. അപ്പൊ എല്ലാവരും എല്ലാ ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കുക അല്ലെ. പ്രഭുപാദരും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പറയുന്നു വ്യാസദേവനും അദ്ദേഹത്തിന്റെ പ്രതിനിധികളും അവരൊക്കെ എല്ലാ ജീവാത്മാക്കളെയും അവരൊക്കെ ഭൗതിക പ്രവർത്തനങ്ങളിൽ അടിയുറച്ച് പതിതാത്മാക്കളെ പരിത്രാണനം ചെയ്യാൻ തീരുമാനിച്ചുറച്ചവരാണ്. അവരൊക്കെ എല്ലാവരും ഭൗതികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന അവരൊക്കെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനും അവരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനും ഒക്കെ അടിയുറച്ച് പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ് ഇവരൊക്കെ. പ്രഭുപാദര് അമേരിക്കയിലൊക്കെ പോയിട്ട് നമുക്കറിയാം അല്ലെ, ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് എല്ലാവരെയും കൃഷ്ണഭക്തന്മാരാക്കി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സമയമൊക്കെ കിട്ടുമ്പോൾ ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ആരാണ് വേറെ പറയാനായിട്ടുള്ളത്? ലോകം മുഴുവൻ 70ാമത്തെ വയസ്സിൽ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് അവരെയൊക്കെ കൃഷ്ണാവബോധവാന്മാരാക്കി അല്ലെ. ധാരാളം ഗുരുക്കന്മാരെ നമുക്ക് കാണാം. അവരൊക്കെ നിങ്ങൾക്ക് പുതിയ വീടുണ്ടാക്കാനൊക്കെ അനുഗ്രഹം തരും, നിങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ടാവാനായിട്ട് അനുഗ്രഹം തരും, അല്ലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ധനം ഉണ്ടാവാനൊക്കെ അനുഗ്രഹം തരും, അതിനുള്ള പൂജകളൊക്കെ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും എന്നുള്ള ഗുരുക്കന്മാർ അല്ലെ, ദൈവം എന്ന് പറഞ്ഞു നടക്കുന്നവരൊക്കെ അല്ലെ. എന്നാൽ ആരെങ്കിലും എല്ലാവരെയും ഈ ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ട് ഇങ്ങനെ പരിശ്രമിച്ചിട്ടുള്ള തൻ്റെ എല്ലാ ഊണും ഉറക്കവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അല്ലെ, തൻ്റെ സ്വസ്ഥമായിട്ടുള്ള ആ ജീവിതം അതൊക്കെ വിട്ടിട്ട് തൻ്റെ കുടുംബത്തെയും തൻ്റെ ബിസിനസ്സും ഒക്കെ ഉണ്ടായിരുന്നു. പ്രഭുപാദര് ഒരു ബ്രഹ്മചാരിയായിരുന്നു, പിന്നീട് ഒരു ഗൃഹസ്ഥനായിരുന്നു. ഗൃഹസ്ഥനായിട്ട് എല്ലാ അദ്ദേഹത്തിന് മരുന്ന് കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് കുടുംബം ഉണ്ടായിരുന്നു. പിന്നെ ക്രമേണ അദ്ദേഹം വാനപ്രസ്ഥത്തിലേക്ക് പോവുകയും പിന്നീട് ആ കുടുംബത്തെയൊക്കെ മക്കൾക്ക് ഏൽപ്പിച്ചിട്ട് മക്കളോട് നോക്കാനായിട്ട് ഭാര്യയും മറ്റൊക്കെ മക്കൾ നോക്കും. പിന്നീട് അങ്ങനെയാണ് നമ്മുടെ ആ 4 ആശ്രമങ്ങൾ, ആദ്യം ബ്രഹ്മചര്യം, പിന്നെ ഗൃഹസ്ഥ, പിന്നെ വാനപ്രസ്ഥ, പിന്നെ അവസാന സന്യാസം അല്ലെ. പ്രഭുപാദര് ഈ 4 ആശ്രമങ്ങളിലെ കൂടി സ്വീകരിക്കേണ്ടായി, 4 ആശ്രമം സ്വീകരിക്കേണ്ടായി അല്ലെ. അപ്പോൾ എല്ലാം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ആ മരുന്ന് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്? വീണ്ടും മരുന്ന് വാങ്ങിയിട്ട് കൂടുതൽ ബിസിനസ് വിപുലമാക്കാനല്ല. അദ്ദേഹം മരുന്ന് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട്, ഭഗവാന്റെ ആ സന്ദേശങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ടാണ് ഉപയോഗിച്ചത്.
പിന്നെ എവിടെയാണ് വരുമാനം ഉണ്ടാവുക? ആ മരുന്ന് വിറ്റതിന്റെ കൂടുതൽ മരുന്ന് വാങ്ങിയിട്ടല്ലേ കൂടുതൽ കച്ചവടം അല്ലെ? അവിടെ നിന്ന് കിട്ടുന്ന ആ മുതലും ലാഭമൊക്കെ എടുത്തിട്ട് എന്താ ചെയ്യുന്നത്? പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് എല്ലാവർക്കും കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ടല്ലേ. അപ്പൊ അങ്ങനെ എല്ലാം ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട് പ്രഭുപാദർ എല്ലാം ഉപേക്ഷിക്കുകയുണ്ടായി, ഓരോന്നോരോന്നായിട്ട് അല്ലെ. എന്നാൽ അവസാനം എന്താണ്? ആ പ്രഭുപാദർക്ക് എല്ലാം ഭഗവാൻ തിരിച്ചു കൊടുക്കുകയുണ്ടായി. പ്രഭുപാദർ പറയുന്നു, ഭഗവാന് അനേകം കൈകളുണ്ട്, എനിക്ക് 2 കൈകളേ ഉള്ളൂ, ഭഗവാന് അനേകം കൈകളുണ്ട്, 10 കൈകളോളം ഉള്ളതായിട്ട് നമുക്ക് കണക്കൂട്ടാം. ഭഗവാൻ 10 കൈകൾ കൊണ്ട് എല്ലാം എടുക്കുമ്പോൾ എന്റെ 2 കൈകൾ കൊണ്ട് എനിക്കൊന്നും പിടിച്ചു വെക്കാൻ സാധിക്കില്ല. അതേ ഭഗവാൻ തന്നെ പ്രഭുപാദർ 40 രൂപയും കൊണ്ട് അമേരിക്കയിലേക്ക് പോയിട്ട് പിന്നീട് ആ ഈസ്കോൺ എന്ന് പറയുന്നത് എത്രയോ കോടികൾ, ഇപ്പൊ അത്രയും പറയാൻ പറ്റില്ല, അത്രയും കോടികളുടെ ക്ഷേത്രങ്ങൾ, അമ്പലങ്ങളും മറ്റ് ഗോശാലകളും മറ്റുള്ള ഗുരുകുലം, അങ്ങനെ എല്ലാം കൊണ്ടും അത്രയും പ്രഭുപാദരുടെ ആ കാരുണ്യ, ആ പരിശ്രമം കൊണ്ട് ഇന്ന് അത്രയും കോടിക്കണക്കിന്, പ്രഭുപാദർ ഉള്ള സമയം തന്നെ അത്രയും വലിയ വലിയ അമ്പലങ്ങളും ഒക്കെ ആയിട്ട് 108 അമ്പലങ്ങൾ തന്നെ പ്രഭുപാദര് നിർമ്മിക്കുകയുണ്ടായി. അങ്ങനെ കോടിക്കണക്കിന് എന്താണ് സമ്പത്തുള്ള ഒരു പ്രസ്ഥാനമായിട്ട് കൃഷ്ണാബോധ പ്രസ്ഥാനം മാറുകയുണ്ടായി. എന്താണ് ചെയ്തത്? പ്രഭുപാദർക്ക് എല്ലാം ഭഗവാൻ കൊടുത്തു. അപ്പൊ പ്രഭുപാദർ പറയുന്നു, ഭഗവാൻ 10 കൈകൾ കൊണ്ട് തരുമ്പോ എനിക്ക് 2 കൈകൾ കൊണ്ട് സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഭഗവാൻ 10 കൈകൾ കൊണ്ട് എടുക്കുമ്പോ 2 കൈകൾ കൊണ്ട് അത് പിടിച്ചു വെക്കാനായിട്ട് സാധിക്കില്ല. അതേപോലെ ഭഗവാൻ തിരിച്ച് നമുക്ക് നൽകുമ്പോൾ, ഭഗവാൻ 10 കൈകൾ കൊണ്ട് നൽകുമ്പോഴും നമുക്ക് 2 കൈകൾ കൊണ്ട് സ്വീകരിക്കാനായിട്ട് അത് സാധിക്കില്ല എന്ന് പ്രഭുപാദർ പറയുന്നത്. അപ്പൊ പ്രഭുപാദർക്ക് ഭഗവാൻ പിന്നീട് എല്ലാം നൽകിയിട്ടുണ്ടായി അല്ലെ. ആദ്യം എല്ലാം എടുത്തു, എന്നാല് പിന്നീട് എല്ലാം കൃഷ്ണാബോധം ലോകം മുഴുവനായിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് സാധിച്ചു. പ്രഭുപാദർക്ക് വേറെ ഒന്നും ഉണ്ടായില്ല, പ്രഭുപാദർക്ക് ഉറച്ച വിശ്വാസം. പ്രഭുപാദർ പറയുന്നു, ഞാൻ എന്താണ് ആ ജലദൂതയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ ഒരു കവിതയില്, ഞാൻ ഭഗവാന്റെ കയ്യിലെ വെറുമൊരു പാവയാണ് അല്ലെ, അങ്ങനെ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല എന്ന് പറയുകയുണ്ടായി. ഭഗവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാവർക്കും കൃഷ്ണാബോധം നൽകി. അപ്പോ പ്രഭുപാദരെ ഭഗവാൻ തന്നെ നിയോഗിച്ചിട്ടുള്ളതാണ്. ആ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ സേനാപതി നായകൻ വരും ഈ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട്. അപ്പോ അങ്ങനെ ആ പ്രഭുപാദരെ പോലെ ഒരു വ്യക്തിയെ, ഒരു മഹാത്മാവിനെ നമുക്ക് വേറെ ആരെയും കാണാൻ സാധിക്കില്ല. ഇത്രയും 70 വയസ്സ് പ്രായത്തില് ലോകം മുഴുവൻ സഞ്ചരിച്ച് എല്ലാവർക്കും കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു അല്ലെ. അപ്പോ എനിക്കൊക്കെ കൃഷ്ണാബോധം കിട്ടി, ഞാനുമായിട്ട് യാതൊരു പരിചയമില്ല അല്ലെ. അങ്ങനെ ഓരോരാളും ചിന്തിച്ചു നോക്കിയാല് പ്രഭുപാദരെ നമുക്ക് അത്ര വലിയ ബന്ധമൊന്നുമില്ല അല്ലെ. എല്ലാ ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കുന്നു അല്ലെ. എല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ. അവരൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള പ്രഭുപാദര് അല്ലെ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെ പരിശ്രമിക്കുന്നത്. അവരെ തീർച്ചയാക്കിയിട്ട് നിൽക്കുന്നതാണ് എന്താണ്, ഭൗതിക ലോകത്തിൽ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള ഇതിലൊക്കെ ചുറ്റുപാടിലൊക്കെ പെട്ടിട്ട് കഷ്ടപ്പെടുന്ന നമ്മളെയൊക്കെ തിരിച്ച് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകും എന്നുള്ള ആ നിശ്ചയദാർഢ്യം എടുത്തിട്ടുള്ളവരാണ്, അവരെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുള്ളവരാണ് എന്ന് പറയുന്നു. പ്രഭുപാദർ പറയുന്നു, അവസാനത്തെ എന്താണ് പ്രഭുപാദരുടെ ശിഷ്യന്മാര് അവരൊക്കെ എല്ലാ അവസാനത്തെ ആൾക്കാരെയും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോയതിന് ശേഷമേ ഞാൻ ഇവിടുന്ന് പോകൂ എന്ന് പ്രഭുപാദർ പറയുന്നു. അപ്പൊ അത്രയും കാരുണ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രഭുപാദരുടെ അനേകം ശിഷ്യന്മാർ ഇന്ന് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകിയും അവർക്കൊക്കെ ദീക്ഷയൊക്കെ കൊടുത്തിട്ട് ഭഗവാന്റെ സേവനത്തിൽ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു, നാരദനെ പോലുള്ള വ്യാസദേവനെ അഥവാ നാരദനെ പോലുള്ള അതീന്ദ്രിയവാദികൾ ആത്മീയ ലോകത്തിലെ വിചിത്രവും അപൂർവവുമായ
വാർത്തകൾ വിതരണം ചെയ്യുന്ന സമസ്ത സൃഷ്ടിയുടെയും ഒരേ ഒരു ഭാഗം മാത്രമാണ് ഭൗതിക ലോകമെന്നും ഈ ഭൂഗോളം സമഗ്ര ലോകത്തിന്റെയും ഒരേ ഒരു അംശം മാത്രമെന്നും ഭഗവത്ഗീതയിൽ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ആ ആത്മീയ ലോകത്തിന്റെ ഒരു നിഴൽ മാത്രമാണ് ഇവിടെ അല്ലെ, ആത്മീയ ലോകത്തിന്റെ 1/4 ഭാഗം മാത്രമാണ് ഇത് എന്നുള്ളത്. യഥാർത്ഥ ആനന്ദം നമുക്ക് ഭഗവത് ധാമത്തിലാണ് കിട്ടുക അല്ലെ. ഇതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആയിരക്കണക്കിന് സാഹിത്യങ്ങൾ കാണാൻ പറ്റും നമുക്ക് ഇന്ന്. എല്ലാവർക്കും എന്താണ് ഓരോരോ അവാർഡൊക്കെ കൊടുക്കുന്ന അല്ലെ, അങ്ങനെ സർക്കാരും അങ്ങനെ മറ്റുള്ളവരൊക്കെ അവരൊക്കെ എന്താണ് പ്രോത്സാഹിപ്പിക്കുന്നു അല്ലെ. എന്നാൽ ഇതൊന്നും വായിച്ചു കഴിഞ്ഞാൽ ഈ സാധാരണ ജനങ്ങൾക്ക് ഇവിടെ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെട്ട് ഉയരുന്ന അവർക്കൊന്നും യാതൊരു ബെനിഫിറ്റും അതിൽ നിന്ന് കിട്ടുന്നില്ല അല്ലെ. അവർക്ക് ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ഭക്തി സേവനത്തെ കുറിച്ച് മനസ്സിലാക്കാനോ ഒന്നും സാധിക്കുന്നില്ല അല്ലെ. ഇവിടെ പറയുന്നു ആയിരക്കണക്കിന് എന്താണ് രചനകൾ അല്ലെ, 1000 വർഷങ്ങളായി രചിക്കും. നിർഭാഗ്യവശാൽ അവയൊന്നും തന്നെ ഭൂമിയിൽ സമാധാനവും പ്രശാന്തതയും വരുത്തിയില്ല. ആത്മീയ ശൂന്യത ആ സാഹിത്യ രചനകളിൽ ഉണ്ടായിരുന്നു. അതിന്റെ മുഖ്യ കാരണം അതിനാൽ മാനവശക്തിയുടെ പ്രമുഖ ഭാഗത്തെയും നശിപ്പിക്കുന്ന ഭൗതിക സംസ്കാരത്തിന്റെ കഠോര വേദനയിൽ നിന്നും ക്ലേശിക്കുന്ന മാനവരാശിക്ക് മുക്തി എന്ന അഭികാമ്യ ഫലം പ്രാപ്തമാക്കാനായി വേദസാഹിത്യങ്ങളെ വിശേഷിച്ചും ഭഗവത്ഗീതയെയും ഭാഗവതത്തെയും സവിശേഷമായി ശുപാർശ ചെയ്യുന്നു. അങ്ങനെ ആയിരക്കണക്കിനുള്ള ആ ഗ്രന്ഥങ്ങളിലൊന്നും ഭഗവാനെ കുറിച്ച് പരാമർശിക്കുന്നില്ല അല്ലെ. അച്യുത ഭാവവർജിതം, ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊന്നും അതിലില്ല. അതുകൊണ്ട് തന്നെ അതിനൊന്നും യാതൊരു എന്താണ് പ്രാധാന്യവും കൽപ്പിക്കേണ്ടതായിട്ടില്ല. അതൊന്നും ഒരിക്കലും ലോകത്തിലെ സമാധാനവോ ഒന്നും ആൾക്കാർക്ക് ശാന്തിയോ സമാധാനമോ മുക്തിയോ ഒന്നും നൽകില്ല അല്ലെ. നമുക്കറിയാം ഭഗവത്ഗീതയും ഭാഗവതവും പോലുള്ള ഗ്രന്ഥങ്ങൾ അല്ലെ, അത് മാത്രം മതി ഇവിടെ ഈ ഭൗതിക ലോകത്തിലെ ക്ലേശങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയും ഭാഗവതത്തെയും സവിശേഷമായി ശുപാർശ ചെയ്യപ്പെടുന്നു. വ്യാസനാൽ രേഖപ്പെടുത്ത ഭഗവാനാൽ സ്വയം അരുളി ചെയ്യപ്പെട്ട സന്ദേശമാണ് ഭഗവത്ഗീത അല്ലെ. ഭഗവത്ഗീത നമ്മൾ ഭഗവാന്റെ തിരുമുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ, ഭഗവത്ഗീത അല്ലെ, ഭഗവാന്റെ ഗീതം. അപ്പോ അതേ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കർമ്മങ്ങളുടെ അതീന്ദ്രിയ ആഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭക്തന്മാരും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഭക്തിയുടെ സേവനത്തെ കുറിച്ചും ഒക്കെയാണ് ശ്രീമദ് ഭാഗവതം വിവരിക്കുന്നത് അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ച്. ഇവിടെ പറയുന്ന ശ്രീമദ് ഭാഗവതത്തിന് മാത്രമേ ജീവാത്മാക്കളുടെ അതിയായ ആഗ്രഹങ്ങൾക്ക് സംതൃപ്തി വരുത്തി ക്ലേശങ്ങളിൽ നിന്ന് മുക്തിയും ശാശ്വത സമാധാനവും പ്രദാനം ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. നമ്മൾ ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞു അല്ലെ, ജന്മ കർമ്മച്ച മേ ദിവ്യം ഏവം വ്യോമേതി തത്വ അദ്ദേഹം പുനർജന്മ നയന്തി മാമേതി സോർജുന. അർജുന, എന്റെ അവതാരങ്ങളുടെയും എന്റെ ലീലകളുടെയൊക്കെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടി വരില്ല അല്ലെ, ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നു. പിന്നീട് ഒരിക്കലും ഈ ദുഃഖപൂർണമായ ലോകത്തിലേക്ക് തിരിച്ചു വരണ്ട അല്ലെ. അപ്പോ ആ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ആ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളും ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള അവതാരങ്ങളും ഒക്കെയാണ് ശ്രീമദ് ഭാഗവതത്തില് പ്രതിപാദിച്ചിരിക്കുന്നത് അല്ലെ. ആ ശ്രീമദ് ഭാഗവതം നമ്മൾ പഠിക്കുകയാണെങ്കിൽ വീണ്ടും ഈ ഭൗതിക ലോകത്തില് പിറക്കേണ്ടി വരില്ല. ആകയാൽ സമ്പൂർണ്ണ ജഗത്തിലെയും സർവ്വ ജീവാത്മാക്കളുടെയും എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണ വിമോചനത്തെ ഉദ്ദേശിച്ചുള്ളതാണ് ശ്രീമദ് ഭാഗവതം. ഭഗവത് ലീലകളുടെ അത്തരം അതീന്ദ്രിയ ആഖ്യാനങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ പൂർണ്ണമായും ആമഗ്നരായ വ്യാസദേവ പ്രതിനിധികൾക്കും വ്യാസദേവനെ പോലുള്ള മുക്താത്മക്കൾ മാത്രമേ വിശദമായി വർണ്ണിക്കാൻ സാധ്യമാവുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ ലീലകളുടെ അതീന്ദ്രിയ ആഖ്യാനങ്ങളും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്ന അങ്ങനെയുള്ള അത്രയും ഉയർന്ന വ്യാസദേവനെ പോലുള്ള മുക്താത്മാക്കൾക്ക് മാത്രമേ വിശദമായിട്ട് വർണ്ണിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. ബ്രഹ്മാവ് തന്നെ ആ ബ്രഹ്മവിമോഹന ലീലയൊക്കെ കഴിഞ്ഞിട്ട് ആ ശ്രീമദ് ഭാഗവത്തിൽ നമ്മൾ പഠിക്കും. ആ ബ്രഹ്മാവ് പറയുന്നു, എല്ലാവരും പറയും എനിക്ക് കൃഷ്ണനെ അറിയാം, കൃഷ്ണന്റെ ലീലകളെ കുറിച്ചൊക്കെ അറിയാം, എല്ലാം അറിയാം എനിക്ക് കൃഷ്ണനെ കുറിച്ച്. എന്നാൽ 4 തലയുള്ള ബ്രഹ്മാവായിരിക്കുന്ന ഞാൻ പറയുന്നു, എനിക്ക് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ആ ഭഗവാനെ കുറിച്ച് യാതൊന്നും മനസ്സിലായിട്ടില്ല, ഒരു അംശം പോലും മനസ്സിലായിട്ടില്ല എന്ന്
4 തലയുള്ള ബ്രഹ്മാവ് പറയുന്നത് അല്ലെ. ആ ബ്രഹ്മാവ് പോലും മോഹിപ്പിക്കപ്പെട്ടു ആ ഭഗവാന്റെ ആ കുട്ടിയായിട്ടുള്ള ആ രൂപം കണ്ട്, സൗന്ദര്യം കണ്ട്, എല്ലാവരും നൽകുന്ന ആ സ്വീകരണം കണ്ട്, ഗോപന്മാരൊക്കെ ചുറ്റിലും ഇരുന്നിട്ട് ഭഗവാന് ആ പ്രസാദങ്ങളൊക്കെ കൊടുക്കുന്ന അല്ലെ, വായിൽ വെച്ച് കൊടുക്കുന്ന, അതൊക്കെ കണ്ടിട്ട് ആ ബ്രഹ്മാവ് പോലും മോഹിപ്പിക്കപ്പെട്ടു. ഇതാണോ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനാണോ ഈ കുട്ടിയായിട്ട് ഇവിടെ വൃന്ദാവനത്തിൽ പശുവിനെ മേയ്ക്കുന്ന കുട്ടികളുടെ കൂടെ കളിക്കുന്നത് എന്ന് ബ്രഹ്മാവ് വരെ അത്ഭുതപ്പെടുകയുണ്ടായി അല്ലെ. ബ്രഹ്മാവ് തന്നെ പരീക്ഷിക്കുകയുണ്ടായി. അപ്പോ ആ ബ്രഹ്മാവ് തന്നെ അവസാനം ഭഗവാനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് യാതൊന്നും മനസ്സിലായിട്ടില്ല, അങ്ങയെക്കുറിച്ചുള്ള ലീലകളുടെ ഒരു അംശം പോലും എനിക്ക് മനസ്സിലായിട്ടില്ല അല്ലെ. അപ്പൊ അത്രയുമാണ് ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ മഹത്വങ്ങളൊക്കെ. അത് മനസ്സിലാക്കൽ വളരെ പ്രയാസമാണ് അല്ലെ. എന്നാലും ആ വ്യാസദേവനെ പോലുള്ള മുക്താത്മാക്കൾക്ക് അവർക്ക് വിവരിച്ചു തരാനായിട്ട് സാധിക്കുന്നു. നമുക്കൊക്കെ വേണ്ടിയിട്ട് ആ വ്യാസദേവൻ നാരദമുനിയിൽ നിന്ന് ഉപദേശങ്ങൾ കേട്ടിട്ട് വിവരിച്ചു തരുന്നു അല്ലെ. അപ്പൊ അതുപോലുള്ള ആ വ്യാസദേവന്റെ പ്രതിനിധികൾക്ക് മാത്രമേ കൂടുതൽ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിവരിച്ചു തരാനുണ്ട് അല്ലെ. പ്രത്യേകിച്ചും ശ്രീല പ്രഭുപാദ ഈ ശ്രീമദ് ഭാഗവതത്തിന്റെ വിവർത്തനത്തിലൂടെ നമുക്ക് കൂടുതൽ ആ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി തരുന്നു. അത്തരം ഭക്തർക്ക് മാത്രമേ ഭഗവത് ലീലകളും അവയുടെ അതീന്ദ്രിയ സ്വഭാവം ഭക്തി സേവനത്തിലൂടെ മാർഗത്തിലൂടെ താനെ സ്പഷ്ടമാവുകയുള്ളൂ. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിലെ ഭക്ത്യാമാമ വിജാനാതി, ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാന്റെ ലീലയെ കുറിച്ച്, ഭഗവാന്റെ എല്ലാ നാമം, രൂപ, ലീല, ഗുണം ഇവയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ. പഠിച്ചു അത ശ്രീകൃഷ്ണനാമാതി നാ ഭവേഗ്രാഹിമിന്ദ്രേ സേവയന്മുഖേഹി സ്വയമേവ. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാന്റെ നാമം, ലീല, ഗുണം, രൂപം ഇവയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭക്തർക്ക് എല്ലാവർക്കും മറ്റാർക്കും ഭഗവത് കർമ്മങ്ങൾ മനസ്സിലാക്കാനോ വിവരിക്കുവാനോ കഴിയില്ല. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് ആ മഹത് ഗ്രന്ഥത്തിൽ പ്രവചിച്ചതൊക്കെയും ഇപ്പോൾ അതേപോലെ സംഭവിക്കുന്നു. അത്രത്തോളം കൃത്യവും യഥാർത്ഥവുമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതത്തിൽ 5000 വർഷങ്ങൾക്ക് മുന്നേ വ്യാസദേവൻ എഴുതി വെച്ചിട്ടുള്ള ആ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഈ കലിയുഗത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ശ്രീമദ് ഭാഗവതത്തിന്റെ 12ാം സ്കന്ധത്തിൽ ഈ കലിയുഗത്തിന്റെ വർണ്ണനയെ കുറിച്ചൊക്കെ പറയുന്നു. അതിലെല്ലാ കാര്യങ്ങളും പറയുന്നു. എന്താണ് ഇന്ന് നടക്കുന്നത് അല്ലെ. ഓരോരോ കാര്യങ്ങളും ആ സ്വന്തം അമ്മ മക്കളെ കൊല്ലുന്നു അല്ലെ. ആ ഗർഭാവസ്ഥയിൽ വെച്ച് തന്നെ ശിശുക്കളൊക്കെ നശിപ്പിക്കപ്പെടുന്നു. സംരക്ഷിക്കേണ്ടവരെ തന്നെ അങ്ങനെ ഇല്ലാതാക്കുന്നു. പിന്നെ ആ മക്കളൊക്കെ അച്ഛനെ കൊല്ലുന്നു അല്ലെ. അങ്ങനെ പലതരത്തിലുള്ള അധർമ്മങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ശ്രീമദ് ഭാഗവതം വളരെ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഈ മൃഗങ്ങളൊക്കെ കൊന്നു തിന്നുന്നത്, അങ്ങനെ എല്ലാ അധർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ശ്രീമദ് ഭാഗവതത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ 12ാം സ്കന്ധത്തിൽ കൂടുതൽ വിശദമായിട്ട് പഠിക്കും. അപ്പോൾ അതൊക്കെ ഇന്ന് നടക്കുന്നത് ശ്രീമദ് ഭാഗവതം 12ാം സ്കന്ധം വായിച്ചു നോക്കിയാലേ മനസ്സിലാകും. ഇന്ന് നടക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മൾ വിചാരിക്കും ഇതൊക്കെ എന്തൊക്കെയാണ്, പലതരത്തിലുള്ള കൊലപാതകങ്ങൾ അല്ലെ, പലതരത്തിലുള്ള ആക്രമണങ്ങൾ, ഇതൊക്കെ എന്താണ് ഇങ്ങനെയെന്ന്. ഈ 5000 വർഷങ്ങൾക്ക് മുന്നേ വ്യാസദേവൻ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന കാര്യങ്ങളൊക്കെ കലിയുഗത്തിൽ നടക്കും അല്ലെ. അവരൊക്കെ എന്താണ് തമോ ഗുണത്തിലും രജോ ഗുണത്തിലും അങ്ങനെയുള്ളവരൊക്കെയാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു. അപ്പൊ ആ ഭരണാധികാരികളൊക്കെ ആ ജനങ്ങളെ തന്നെ ചൂഷണം ചെയ്യുന്നവരാവും. അങ്ങനെ വേലി തന്നെ വിളവ് തിന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ എല്ലാം ശ്രീമദ് ഭാഗവത് പറഞ്ഞിട്ടുള്ളതൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി 4,32,000 വർഷങ്ങൾക്ക് ശേഷം അല്ലെ, അതിലിപ്പോ 5000 ചില്ലറ വർഷങ്ങൾ കഴിഞ്ഞു. ഈ കലിയുഗത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കുന്നതിനെ കുറിച്ചിട്ട് 12ാം സ്കന്ധത്തിൽ പറഞ്ഞു. ശമ്പള ഗ്രാമത്തിൽ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണന്റെ പുത്രനായിട്ട് ഞാൻ കൽക്കിയായിട്ട് അവതരിക്കും. എന്നിട്ട് ഈ ലോകത്തിലെ അധർമ്മം പ്രവർത്തിക്കുന്ന എല്ലാ രാജാക്കന്മാരെയും എല്ലാ ഭരണാധികാരികളെയും ഞാൻ ഇല്ലാതാക്കുമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഇനി സംഭവിക്കാൻ പോകുന്നതാണ്. ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ, വ്യാസദേവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി ഭാവിയിലും ഇനി വരാനിരിക്കുന്ന ഭഗവാന്റെ അവതാരത്തെ കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാം. അപ്പോ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞത് തന്നെ എല്ലാം പരമസത്യമാണ് അല്ലെ. അത് ഈ മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ മറ്റുള്ള വാർത്തകളിലൊക്കെ കാണുന്ന ഊഹാപോഹങ്ങളല്ല. അത്രത്തോളം കൃത്യവും യഥാർത്ഥവുമാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ രചയിതാവിന്റെ ദൃഷ്ടി സമ്പൂർണമായി ഗ്രഹിക്കുന്നു.
അത്തരം മുക്താത്മാക്കൾ വീക്ഷണം, വിവേകം എന്നിവയുടെ ശക്തിയിൽ മാത്രമല്ല ശ്രവണ സ്വീകരണം, ചിന്താവികാരം തുടങ്ങി മറ്റെല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിലും പ്രവീണരാണ്. ഒരു മുക്താത്മാവ് പരിപൂർണമായ ഇന്ദ്രിയങ്ങൾ വശത്താക്കിയതുമെന്നാണ്. മാത്രമല്ല പരിപൂർണമായ ഇന്ദ്രിയങ്ങളാൽ മാത്രമേ ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനായ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ, ഋഷികേശനെ സേവിക്കാനാവും. ആകയാൽ ശ്രീമദ് ഭാഗവതം വേദരചയിതാവായ പരിപൂർണ വ്യക്തിവിശേഷമായ ശ്രീ വ്യാസദേവൻ രചിച്ച സർവസമ്പൂർണമായ, സർവശ്രേഷ്ഠമായ, പരിപൂർണ അഭിജ്ഞനായ പരമദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണമായ വർണ്ണനയാകുന്നു. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണമായിട്ടുള്ള വർണ്ണനയാകുന്നു. അല്ലെ, വ്യാസദേവനെ എല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുമല്ല. ആ ലീലകളെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള നാരദ മുനി തന്നെ പറയുകയുണ്ടായി. അല്ലെ, എന്താണ് വ്യാസദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ വ്യാസദേവൻ എഴുതിയിട്ടുള്ള ശ്രീമദ് ഭാഗവതം എല്ലാം കൊണ്ടും സമ്പൂർണമാണ്. അതിലെല്ലാം ഭാവി, ഭൂതം, വർത്തമാനം എല്ലാ കാര്യങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് എല്ലാറ്റിനെ കുറിച്ചും പറഞ്ഞിരിക്കുന്നു. 5000 വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് ഈ കലിയുഗത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇന്ന് സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതുപോലെ വേറൊരു ഗ്രന്ഥം എവിടെയും കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് ശ്രീമദ് ഭാഗവതം എല്ലാ വേദങ്ങളുടെ, എല്ലാ ഉപനിഷത്തുകളുടെയും എല്ലാറ്റിന്റെയും സത്താണ്. ഇതൊന്നു മതി ഈ ഭൗതിക ലോകത്തിൽ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ പെട്ടു വരുന്ന നമുക്കൊക്കെ, ഈ ബദ്ധാത്മാക്കൾക്കൊക്കെ ഇവിടുന്ന് മുക്തി ലഭിക്കുവാനായിട്ട്, മോചനം ലഭിക്കുവാനായിട്ട്, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട്, ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാനായിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീമദ് ഭാഗവതം की जय, प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंद हरे हरे. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ